യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നല്ല ഇടയനെ കുറിച്ച്. ഞാൻ നല്ല ഇടയനാകുന്നു. അപ്പൊ ആ നല്ല ഇടയനെ പഠിപ്പിക്കാൻ അറിയുന്നത് ഇത് പഠിക്കണം, രാവും പകലും ഇരുന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് പഠിക്കണം. അപ്പൊ അതിനാണ് പള്ളിയിൽ നമ്മൾ പലപ്പോഴൊക്കെ കാണുന്നു. എന്റെ ഒരു പിന്നെ ശിഷ്യൻ കൂടെയാണ് ഈ അടുത്ത കാലത്ത് റോമിൽ വെച്ച് മരിച്ചത്, ലൂക്ക് തുരുത്തിപ്പള്ളി. അദ്ദേഹം പാലാ രൂപതക്കാരനാണ്. അദ്ദേഹം മരിക്കാനൊരു സ്ഥലം കണ്ടുപിടിച്ചത് റോമിൽ പോയി അവിടെ കിടന്ന് മരിച്ചത്. അദ്ദേഹം അവിടെ ചെന്ന് ധ്യാനത്തിൽ പങ്കുകൊള്ളാൻ പോയതാ, കരിസ്മാറ്റിക് ധ്യാനത്തിൽ. അവരെ പല വൈദികർക്ക് കൊടുത്തിരുന്ന മുറിയിലെ പള്ളി കിടക്കണ്ട്, കൂട്ടത്തിലുള്ള ആൾ നേരത്തെ എഴുന്നേറ്റു അങ്ങോട്ട് ധ്യാനസ്ഥലത്തേക്ക് പോകണ്ടേ. ഏറ്റപ്പോ ലൂക്കാച്ചം കിടന്ന് ഉറക്കാം. അപ്പൊ വിചാരിച്ചു അഞ്ച് മിനിറ്റോടെ ഉറങ്ങിക്കോട്ടെ പിന്നെ വിളിക്കാന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ലൂക്കാച്ചൻ എഴുന്നേക്കുന്നില്ല. പിന്നെ ചെന്നിട്ട് കാലേന്ന് പിടിച്ചു നോക്കിയപ്പോ അനക്കില്ല, തണുപ്പ് മരവിച്ചിരിക്കുന്നു. അപ്പോഴവർക്ക് മനസ്സിലായത് ലൂക്ക് ജോൺ ലൂക്ക് തുരുത്തിപ്പള്ളി മരിച്ചു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ എങ്ങനെയായിരുന്നു അറിയാവുക. ഇതാ സാമ്പിള്, ഈ സാമ്പിളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും മുന്നോട്ട് പോണത്. അദ്ദേഹം ജോലി ചെയ്തിരുന്ന ഇടവകയിൽ ചെന്നാല് അച്ഛനെ അന്വേഷിച്ച് ചെന്നാല് എവിടെയാ കാണാനില്ല. മുറി ചെന്ന് വെല്ലടിച്ചു, മുറി പുറകെ നോക്കി, ഇനി വല്ല കട്ടൻ കാപ്പിയും കുടിക്കുകയാണോ അടുക്കളയിൽ വിചാരിച്ചു. അവിടെ ചെന്നിട്ട് അവിടെയില്ല. നോക്കി നോക്കി വരുമ്പോ അച്ഛനെവിടെയാ, അച്ഛൻ പള്ളിക്കകത്ത്. പള്ളിക്കകത്ത് എന്നാലും ആളുകൾ കാണാൻ പാടില്ലാത്തടുത്ത അൾത്താരയുണ്ടല്ലോ, അതിന്റെ പുറകിൽ ചമ്രം പടിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുക. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന് എഴുതി പേരെടുക്കായിരുന്നു, ചെറുകഥ എഴുതായിരുന്നു, ലേഖനം എഴുതാമായിരുന്നു, സെമിനാറിലായിരുന്നപ്പോ എഴുതുമായിരുന്നു. ഇതാണ് വൈദികൻ. പള്ളിയോട് ബന്ധപ്പെട്ട പള്ളിയിൽ അൾത്താരയുടെ തണലിൽ തന്നെ വളരണം. അവിടെ വളരുന്നവരെ ബ്രഹ്മചാരികളാവുകയും സക്രാരിയുടെ തണലില് അൾത്താരയുടെ മേശയിൽ വളരാത്തവൻ. ഇതിന്റെ അർത്ഥമൊന്നും എന്താണെന്ന് മനസ്സിലാക്കിയില്ല. ജനങ്ങളുടെ മുമ്പിൽ ഉദപ്പിന്റെ ഉപ്പുതൂണ